ഹലോ ഗായ്സ് ആൻഡ് വെൽക്കം ബാക്ക് ടു ബെസ്റ്റ് ടോപ്പിക്സ്. എനിക്കറിയാം ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന്. പക്ഷേ എന്നാൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി ഇത് ആക്ച്വലി ഞാൻ ഈ അടുത്ത് വാങ്ങിയതാണ്. അത് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അടുത്ത് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലായിട്ട്. അപ്പോൾ ചിലപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏതായാലും കുറേ പേര് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. കൺഗ്രാറ്റ്സ് പറഞ്ഞ എല്ലാവർക്കും താങ്ക് യു. ഏതായാലും ഇതാണ് ഞാൻ എടുത്ത വണ്ടി. ഇത് 2019 ഫോർഡ് ഫിഗോ ആണ്. ഡീസലാണ്. ഇത് 35,000 കിലോമീറ്റർ ഈ വണ്ടി ആകെ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ച് കാലമായിരുന്നു ഒരു വണ്ടി നോക്കി നടക്കുന്നു. അപ്പോൾ അങ്ങനെ ഓട്ടം കുറഞ്ഞ വണ്ടികൾ നോക്കി അവസാനം ഇതിലേക്ക് എത്തിയതാണ്. ഒരുപാട് ഫിഗോകളും അതുപോലെ തന്നെ ഒരു ആസ്പയർ സ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് നോക്കി. പിന്നെ ഞാൻ കുറച്ച് പുൻഡോകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പുൻഡോ ഞാൻ നോക്കിയത് എനിക്ക് നല്ല കണ്ടീഷനിൽ കിട്ടിയിരുന്നതിന് എടുത്തേനെ. പക്ഷെ എന്നാൽ ആക്ച്വലി എനിക്ക് അത്ര നല്ല കണ്ടീഷനിലുള്ള പുൻഡോകളൊന്നും തന്നെ കിട്ടിയില്ല. അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. ഏതായാലും ഈ വണ്ടി ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതാണ് സംഭവം. ഇതിനകത്ത് കുറച്ച് അഡീഷണൽ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വൈദ്യുതി ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5-6 ദിവസമായി. ഇത് ഏകദേശം 4 ദിവസത്തോളം സർവീസ് സെൻറ്ററിൽ കിടക്കുകയായിരുന്നു. പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പറ്റിയെന്ന് ചോദിച്ചാൽ, എടുത്ത സമയത്ത് ഞാനത് ആക്ച്വലി നമ്മൾ പോയി ഓടിച്ച് നോക്കിയ സമയത്ത് ഈ വണ്ടിയിൽ എൻജിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. പ്രോപ്പർ സർവീസ് ചെയ്തിട്ടുള്ള വണ്ടിയായിരുന്നു, ആക്സിഡൻറ്റിലൊന്നും അല്ല. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് എത്തിയത്. പക്ഷേ എന്നാൽ ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം നമ്മളിപ്പം ഒരു യൂസ്ഡ് വണ്ടി എടുക്കുമ്പോൾ സ്വാഭാവികമായും ഒന്ന് സർവീസ് സെൻറ്ററിലൊക്കെ കാണിക്കാം എന്ന് വിചാരിക്കുമല്ലോ. അതുപോലെ തന്നെ ഞാനും ഒന്ന് കയറ്റി കാണിച്ച് നോക്കി. അങ്ങനെ ആ സമയത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഈ വണ്ടിയിലുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് ട്രാക്കിന് പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഇതിൻ്റെ ക്ലച്ച് ടൈറ്റ് ആയിരുന്നു. അതിപ്പം ക്ലച്ച് പോകാനായി നിൽക്കുക. എനിക്ക് തോന്നുന്നു നേരത്തെ ആൾ അത്യാവശ്യം നന്നായിട്ട് താങ്ങി ഓടിച്ചിട്ടായിരിക്കുന്നു. ഏതായാലും ഇനിയിപ്പോൾ ഒരു 15,000 കിലോമീറ്ററിനടുത്തൊക്കെ ഇതിന് ക്ലച്ച് ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഗുണമുണ്ട്, എനിക്കെന്തായാലും വണ്ടി എക്സ്റ്റൻഡഡ് വാറൻറ്റിയിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെ എനിക്ക് വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല. എക്സ്റ്റൻഡ് വാറൻറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ വണ്ടിയുടെ ഓണർ നേരത്തെ തന്നെ 2024 വരെ ഉണ്ടായിരുന്ന വാറൻറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് അത്രയേ ഉള്ളതുണ്ട്. അതുപോലെ അത് കഴിഞ്ഞിട്ട് വരുന്ന ബാക്കി സമയത്തേക്കുള്ളത് ഞാനിപ്പോൾ 2025 വരെ എക്സ്റ്റെൻഡും ചെയ്തിട്ടുണ്ട്. 2025 വരെ എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായ കോസ്റ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 10,000-11,000-ത്തിനടുത്താണ്. RSAയും ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനും 2 വർഷത്തേക്ക് ഓൾമോസ്റ്റ് 2,000 രൂപയോളം കോസ്റ്റ് വന്നു. ഇനിയിപ്പം എനിക്ക് വേണമെങ്കിൽ 2027 വരെ ഈ വണ്ടിയുടെ സർവീസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതായത് എക്സ്റ്റൻഡ് വാറൻറ്റി ചെയ്യാൻ പറ്റും. അതെന്തായാലും ഒരു പ്ലസ് പോയിൻ്റായി. ഇതിനകത്ത് ഇതുപോലെ സ്റ്റിയറിംഗ് ട്രാക്കൊക്കെ എനിക്ക് വാറൻറ്റിയിലാണ് മാറി കിട്ടിയത്. അതുപോലെ ഈ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഒരു സ്പീക്കറും അതുപോലെ തന്നെ ബാക്കിലത്തെ റൈറ്റ് സൈഡിലെ സ്പീക്കറും, ഈ 2 സ്പീക്കറിനും പ്രശ്നം ഉണ്ടായിരുന്നു. ഇതൊക്കെ അവർ എനിക്ക് വാറൻറ്റിയിൽ തന്നെ ക്ലെയിം ചെയ്ത് മാറ്റി തന്നിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്, ഇത് വാഷൊക്കെ ചെയ്യിപ്പിച്ചാണ്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഡീലർഷിപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന വഴിയാണ്. ഞാനിനിയിപ്പം കുറച്ച് കാലത്തേക്ക് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ ചെയ്ത് നിങ്ങളൊന്ന് കാണിച്ചു തന്നേക്കാന്ന് വിചാരിച്ചു. സോ ഇത് ടൈറ്റാനിയം വേരിയൻ്റ് ആണ്, 2019 മോഡൽ. അതായത് ആ സമയത്ത് ഉണ്ടായിരുന്ന സെക്കൻഡ് ടോപ്പ് മോഡലാണ്. എനിക്ക് തോന്നുന്നു ആകെ 3 വേരിയൻ്റ് ഉണ്ടായിരുന്നുള്ളൂ. ആംബിയൻ്റ് ഉണ്ടായിരുന്നു, ടൈറ്റാനിയം ഉണ്ടായിരുന്നു, പിന്നെ ടൈറ്റാനിയം ബ്ലൂ ഉണ്ടായിരുന്നു. അതിൽ ടൈറ്റാനിയം ബ്ലൂ ആണ് ഞാൻ ആക്ച്വലി നോക്കിയത്. കാരണം അതിൻ്റെ അകത്ത് 15 ഇഞ്ച് അലോയ്സും അതുപോലെ ഫിഗോ എസ്സിൽ വന്നിരുന്ന ആ ഒരു സസ്പെൻഷൻ ട്യൂണിംഗ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് എനിവേ, നമുക്കങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ വിചാരിക്കുന്ന പോലെ കിട്ടില്ല. അതുകൊണ്ട് ഈ വണ്ടിയും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ കീ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ വണ്ടിയുടെ കീ. ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഡിക്കി ഒന്ന് കാണിച്ചു തരാം. സോ സ്പേസിൻ്റെ കാര്യത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഡിക്കി. ആൻഡ് സോ ഇതാണ് ഇൻറ്റീരിയർ. എന്നിട്ട് 2019 മോഡലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇൻഫോടൈം സിസ്റ്റം സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് അപ്പുറത്ത് പോയി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് 2019 ഫിഗോയുടെ ഇൻറ്റീരിയർ. ഈ വണ്ടിക്ക് നമുക്ക് വേറൊരു മെയിൻ ഇഷ്യൂ വരുന്നുണ്ട്. അത് കൈനമാറ്റിക്സിൻ്റെ ഇഷ്യൂ ആണ്. ഞാൻ അതിൻ്റെ ഒരു സൗണ്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ വണ്ടി ഓഫ് ചെയ്തു. വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഞെക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. ഈ രണ്ട് സൗണ്ടുകൾ ഇതിനെന്തായാലും ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം അത് ഈ സമയത്തൊന്നല്ല, ആക്ച്വലി ഫിഗോയ്ക്ക് മൊത്തത്തിലുണ്ടായിരുന്ന ഒരു പ്രശ്നമാണെന്നാണ് പറയുന്നത്, കൈനമാറ്റിക്സിൻ്റെ ഇഷ്യൂ. ഞാനത് കാണിച്ച സമയത്ത് അവർ പറഞ്ഞു ഇതിപ്പോൾ നമ്മൾ മാറ്റിയാലും 2 മാസത്തിനോളം കഴിയുമ്പം ചിലപ്പോൾ പിന്നെയും തിരിച്ചു വരുന്നത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഫോർഡ് ഇതിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അതിനൊരു പാർട്ടായിട്ടൊക്കെ ഇറക്കും എന്ന് പറയുന്നുണ്ട്. ഈ കൈനമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഫ്ലോ മാറ്റുന്നത്, അതായത് മുഖത്തേക്കുള്ളത് താഴെ കാലിലേക്കുള്ളത്, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ മോട്ടറാണ് ഈ കിടന്ന് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഫോർഡ് റെക്ടിഫിക്കേഷൻ പോലെ എന്തെങ്കിലും തരുമായിരുന്നു, നല്ലതായിരുന്നു. പക്ഷേ ആക്ച്വലി എനിക്ക് തോന്നുന്നില്ല. കാരണം കമ്പനി പൂട്ടിപ്പോയി. അവർക്ക് ഇനിയിപ്പം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സോ എനിവേ, അത് വരികയാണെങ്കിൽ നല്ലതായിരുന്നു.
ഇത് മാത്രമാണ് ഇപ്പോൾ ഇതിനകത്ത് ബാക്കിയിരിക്കുന്നൊരു പ്രശ്നം. പിന്നെ ക്ലച്ച് ഞാൻ മാറ്റിയില്ല. ക്ലച്ച് ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്രയായി, അതുകൊണ്ട് കുറച്ചും കൂടെ ഓടിച്ചിട്ട് മാറ്റാമെന്ന്. ഏതായാലും ക്ലച്ച് നല്ല ടൈറ്റാണ് ഈ വണ്ടിയുടെ. അതൊരു വലിയ ഇഷ്യൂ തന്നെയാണ്. ട്രാഫിക്കിലൊക്കെ ഓടിക്കേണ്ടി വരികയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, സത്യം പറയാലും. കാലൊക്കെ നന്നായിട്ട് പോകും. ഞാൻ ഈ വണ്ടി കോട്ടയത്ത് നിന്നാണ് എടുത്തത്. അപ്പം എടുത്ത സമയത്ത് തന്നെ നേരെ നല്ല ഭൂലോക ട്രാഫിക്കിലേക്കായിരുന്നു കയറിയത്. ഏകദേശം ഒരു 20 മിനിറ്റോളം സ്ലോ മൂവിങ് ട്രാഫിക്കായിരുന്നു. ഈ ട്രാഫിക് എന്ന് പറഞ്ഞാൽ അവിടെ കിടക്കുകയാണെങ്കിൽ സീനില്ല. പക്ഷേ ഇതെങ്ങനെ അവിടെ ഇട്ട് പതുക്കെ ഉരുണ്ട് കളിക്കുന്നതുകൊണ്ട് നമ്മുടെ കാലൊക്കെ എൻ്റെ കാലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഇതിൻ്റെ ആക്സിലറേറ്റർ പെഡൽ ഒരു ഇത്തിരി ടൈറ്റാണ് ഞാൻ നോർമലി ഓടിക്കാറുള്ള വണ്ടികളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അത് നോർമലാണെന്ന് പറഞ്ഞു. ഏതായാലും ഈ വണ്ടിയുടെ അപ്പം നോർമലി ഉണ്ടാകുന്നൊരു സംഭവമായിരിക്കും. പിന്നെ ഇനി ബൈ ദ വേ കൈനമാറ്റിക്സ് റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രൈസ് ഓൾമോസ്റ്റ് 2000 രൂപയുടെ അടുത്താണ് വരുന്നത്. നമുക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഡാഷ്ബോർഡൊക്കെ ഇളക്കി ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ജസ്റ്റ് ഒരു ടെസ്റ്റിനാണെങ്കിൽ പോലും അത് തൽക്കാലത്തേക്ക് ഇപ്പോൾ ചെയ്യണ്ട എന്ന് വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ സർവീസ് വരുന്ന 1 വർഷം അല്ലെങ്കിൽ 10,000 കിലോമീറ്ററാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു 2024 ഓഗസ്റ്റ് ആവണ്ട, ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കാണെന്ന് തോന്നുന്നു. ഏതായാലും ആ ഒരു സമയത്തായിരിക്കും മിക്കവാറും ഈ വണ്ടിയുടെ അടുത്ത സർവീസ് വരുന്നത്. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ നേരത്തെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി 2 മാസം മുമ്പ് ഈ വണ്ടി സർവീസ് ചെയ്തതാണ് 34,000 കിലോമീറ്ററിനടുത്ത്. അവർ ആ സമയത്ത് ഫിൽറ്ററുകളൊക്കെ മാറ്റി അതുപോലെ ഓയിൽ ചേഞ്ച് ചെയ്തു കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കയറ്റിയ സമയത്ത് എനിക്ക് ഫിൽറ്ററും ഓയിൽ ചേഞ്ചും സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു. സോ ഇതാണ് ഞാനെടുത്ത വണ്ടിയുടെ കാര്യങ്ങൾ. ഞാനിനിപ്പോൾ ഈ വണ്ടിയെപ്പറ്റി അങ്ങനെ ഒരുപാട് പറയുന്നൊന്നുമില്ല. വേണമെങ്കിൽ ഞാനൊരു റിവ്യൂ പോലെ തരാം. നിങ്ങൾ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതെടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ. ഞാനിപ്പോൾ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇത് ഞാൻ എടുത്ത് 5 ലക്ഷം രൂപയ്ക്കാണ്. 5 ലക്ഷം രൂപ നമ്മൾ കൊടുത്തു. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാനിപ്പം പറഞ്ഞല്ലോ, ഞാൻ സർവീസ് സെൻറ്ററിൽ കയറ്റി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഈ ഒരു വണ്ടിക്ക് വന്നു. എന്നാലും എക്സ്റ്റൻഡഡ് വാറൻറ്റി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കങ്ങനെ കാര്യമായിട്ടുള്ള കോസ്റ്റ് സർവീസിൽ വന്നില്ല. 4000 സംതിങ് ആണ് ഇതിൽ ഞാൻ കൊടുക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ എക്സ്റ്റൻഡഡ് വാറൻറ്റിയും RSയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിൻ്റേതായിട്ടുള്ള കുറച്ച് കോസ്റ്റ് വന്നു. അതിനെനിക്ക് ഏകദേശം 13,000-ഓളം വന്നെന്ന് തോന്നുന്നു. എന്തായാലും ടോട്ടൽ ഞാൻ ബില്ല് കൊടുത്ത 17,000 സംതിങ് ആണ്. പക്ഷെ എന്നാൽ അതിൽ എക്സ്റ്റൻഡഡ് വാറൻറ്റിയും RSയും ഒക്കെ കവർ ആയതുകൊണ്ട് സർവീസ് കോസ്റ്റ് അത്ര ഉണ്ടെന്നൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അക്കാര്യത്തിലും സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ സർവീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ കൊടുത്ത സ്ഥിതിക്ക് എനിക്ക് സർവീസിലൊന്നും വലിയ ഇഷ്യൂ തോന്നിയില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് അവർ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചധികം ടൈം എടുക്കുന്നുണ്ട് വണ്ടി സർവീസ് ചെയ്ത് കിട്ടാൻ. ഞാനിത് ട്യൂസ്ഡേ ആണ് കൊടുത്തത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രൈഡേ നട്ടുച്ചയ്ക്കാണ്, 1 മണിയായി. ഏതായാലും അത്രയും ദിവസം വണ്ടി അവിടെ കിടക്കായിരുന്നു. ഇതിന് ഈ സ്റ്റിയറിംഗ് റാക്കിൻ്റെ ഇഷ്യൂ വന്നുകൊണ്ടാണ് ഇത്രയും നേരം എടുത്തെന്നാണ് അവർ പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവർക്ക് തരാൻ പറ്റുമായിരുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഇനി ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഓണർ ചെയ്തിരിക്കുന്ന കുറച്ച് കസ്റ്റമൈസേഷൻസ് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് എനിക്ക് ആക്ച്വലി ഇയാൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഈ ഹെഡ് ലാമ്പിൽ വന്നിരിക്കുന്ന ഈ ഒരു സംഭവം വൈറ്റ് കളർ, അതുപോലെ ഇതിൻ്റെ അകത്ത് ബമ്പർ പ്രൊട്ടക്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെ അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ മിറേഴ്സിൻ്റെ അകത്ത് ഈ ഒരു സാധനം ചെയ്തിട്ടുണ്ട്, ഒരു ബ്ലൈൻഡ് സ്പോട്ട് മിറർ പോലെ. ഇത് കുഴപ്പമില്ല. ഇതിൻ്റെ ഈ ബമ്പർ കാർഡൊക്കെ എനിക്കിന്നെടുത്ത് കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് കളയുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞു. ഏതായാലും അതിനിപ്പോൾ നോക്കാം. ഞാൻ വണ്ടി ഒന്ന് മൊത്തത്തിലൊന്ന് കോസ്മെറ്റിക് സൈഡ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യേണ്ടി വരും. ഇതിലിനിപ്പോൾ ഞാനായിട്ട് ചെയ്യുന്ന കസ്റ്റമൈസേഷൻസ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ ബമ്പർ പ്രൊട്ടക്ടർ സാധനങ്ങൾ എടുത്ത് കളയണമെന്നുണ്ട്. പിന്നെ വണ്ടി മൊത്തത്തിലൊന്ന് ഡീക്രോം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതിൻ്റെ ഗ്രില്ലും അതുപോലെ തന്നെ താഴത്തെ ഫോഗ് ലാംപ്സിൽ വരുന്ന ഒരു ക്രോം ഹൗസിങ്ങും, പിന്നെ ഇതിൻ്റെ വീൽസും കൂടെ ബ്ലാക്ക് ആക്കിയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു. അതെന്തായാലും നോക്കാം. ഈ 15 ഇഞ്ച് അലോയ്സ് ഇടണമെന്നായിരുന്നു ആക്ച്വലി എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ അതിപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ വിചാരിച്ചു. ഇതിൻ്റെ അകത്ത് ഓൾറെഡി ആൾ 2 പുതിയ ടയർ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിലുണ്ടായിരുന്നത് മോശമായിരുന്നു. പക്ഷെ എന്നാൽ അത് മാറ്റി ഫ്രണ്ടിലായിരുന്നു പുതിയതായിട്ട് അയാൾ എടുത്തിട്ടത്. അത് 175, 65, R14 ആയിരുന്നു ടയർസ് വന്നത്. എന്തായാലും 2 സെറ്റ് മോശമായതുകൊണ്ട് ഞാൻ 2 മാറ്റിയായിരുന്നു. സോ അതാണ് ഇപ്പോൾ ഫ്രണ്ടിലിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ 185 ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ക്രോസ് സെക്ഷൻ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. നേരത്തെ 175 ആയിരുന്നു. ഇത് കോണ്ടിനെൻ്റലിൻ്റെ ടയറാണ്. കംഫർട്ട് കോൺടാക്ട് CC6 എന്ന് പറഞ്ഞ ടയറാണ് ഇട്ടിരിക്കുന്നത്. ആൻഡ് ബാക്കിൽ ഇതിൻ്റെ അകത്ത് 2 കമ്പനിക്കാണ്. ഒന്ന് NCA എന്ന് പറഞ്ഞൊരു കമ്പനിയും മറ്റത് ഗുഡിയറിൻ്റെ ആണ്. ഏതായാലും ആ ടയർ കുറച്ച് കാലം കഴിയുമ്പം ഞാൻ തന്നെ മാറ്റും മിക്കവാറും. കാരണം ഇപ്പോൾ 185 ഫ്രണ്ടിൽ, ബാക്കിൽ 175 അങ്ങനെയാണ് കിടക്കുന്നത്. എനിവേ ഗൈസ്, ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്നും പറഞ്ഞതേ ഉള്ളൂ വണ്ടിയെടുത്ത കാര്യം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടിയെ പറ്റി എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻസിൽ പറഞ്ഞാൽ മതി. ഞാൻ വേണമെങ്കിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം. അതുപോലെ ഫോർഡിൻ്റെ സർവീസിനെ പറ്റിയോ പാർട്സിൻ്റെ അവൈലബിലിറ്റിയെ പറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതിൻ്റെ ഡ്രൈവ് റിവ്യൂ അല്ലെങ്കിൽ ഈ വണ്ടിയുടെ എന്തെങ്കിലും ഒരു റിവ്യൂ പോലെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞാൽ മതി. ഓക്കെ, എനിവേ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ആൻഡ് ഗുഡ് ബൈ.